Assalamu alaikum all, welcome to Shifa's World. Shifa's World in day, put your video like a laverkum sagadam. Apo in the number of the Yarakam Bagana, the Oro breakfast recipient. Vegit and Alamanichai, the Kodaka Karikam, but your recipient another. Rava Vechitana, and another Tayara Ketilade. അധികം ടൈം ഒന്നും എടുക്കാതെ തന്നെ നമുക്കത് വേഗത്തിൽ തന്നെ ഉണ്ടാക്കി എടുക്കാൻ കഴിയും അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ അടുത്തുള്ള കുഞ്ഞു ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത് ചെറിയ തരിയോട് കൂടിയിട്ടുള്ള റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത് പൊടിച്ചെടുത്തിട്ടൊന്നുമില്ല അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് In this lake, or a medium sized rilla savala, you cut the turduka. Ningalka is still vegetables okay, the lake adaya on the dana, carrot, cabbage, or cadaya. In any the lake, I shall tell a loop put turkananda, or you add a teaspoon of curumalaka put it turkananda. In the lake, and nulla garamasala. Pinna a car teaspoon, nalla jiram put each other. In the lake, nalla chewed lavellum. ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയിട്ട് ഒഴിച്ചെടുക്കാവുന്നതാണ് അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത് ഞാനിപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഇതിലേക്ക് 1/4 കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് മാവ് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം അപ്പോൾ തന്നെ ചുട്ടെടുക്കാൻ ടൈം ഇല്ല കുറച്ച് കഴിഞ്ഞിട്ടാണ് ചുടണേന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ആവശ്യമായിട്ട് വരും റവ ആയതുകൊണ്ട് തന്നെ അത് ഇരിക്കുന്നതിനനുസരിച്ചിട്ട് തിക്ക് ആയിട്ട് തന്നെ വരും ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം അതിനു വേണ്ടിയിട്ട് ഉണ്ണിയപ്പച്ചട്ടിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ചട്ടി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബാറ്ററിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചെടുക്കാം അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ബാറ്ററൊക്കെ ഒഴിച്ച് റെഡിയൊക്കെ എടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം 5 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതൊരു 2 മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം അങ്ങനെ നമ്മൾ റവ ഇട്ടുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കിത് ചട്ടിയിൽ നിന്നും കോരി മാറ്റാം ഇതേപോലെ തന്നെ ബാക്കി വന്നിട്ടുള്ള ബാറ്ററും കൂടി റെഡിയാക്കി എടുക്കാം അങ്ങനെ നമ്മൾ റവ വെച്ചുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലേക്കുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ തക്കാളിയും ഒരു മീഡിയം സൈസിലുള്ള ഒരു ചെറിയ തക്കാളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത് ഇത് നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഈ മിക്സിയിലെ ജാറിലേക്കൊന്ന് ഇട്ടുകൊടുക്കാം ഇനി നമുക്കിത് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു അല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കാം പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയുടെ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം തക്കാളിയുടെ ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ
ഇപ്പോ നമ്മുടെ തക്കാളി ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് പച്ചമണ്ണൊക്കെ മാറിയിട്ടുണ്ട് ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ടുകൊടുക്കാം 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടുകൊടുത്തിട്ടുണ്ട് 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടുകൊടുത്തിട്ടുണ്ട് 2 നുള്ള നല്ല ജീരകം പൊടിച്ചതും കൂടി ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന റവ വെച്ചിട്ടുള്ള ആ ഒരു അപ്പം ഇതിലേക്കൊന്ന് ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം എല്ലായിടത്തും ആ മസാല എത്തുന്ന രൂപത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് രാവിലെ തട്ടിക്കൂട്ടി റെഡിയാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത് ചൂടാറിയതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കൂടി മുകളിലായിട്ട് ഇട്ടെടുത്തിട്ടുണ്ട് അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചിട്ടുള്ളത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കരുത് എൻ്റെ ഇന്നത്തെ ഈ റെസിപ്പി വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം താങ്ക് യു